ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇതിന് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. അതുപോലെ തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് പച്ചരിയാണ്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പച്ചരി 2-3 വെള്ളം കഴുകിയ ശേഷം 1 മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള പച്ചരിയാണിത്. ഇനി നമുക്കിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ തരിയായിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഇവിടുന്ന് ചൂടായി വരുമ്പോൾ നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പസമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ട് നമുക്ക് ഈ അരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ അരിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവർ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള റെസിപ്പികൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ഇപ്പോൾ ഈ അരിയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിന് 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി തീയൊന്ന് കുറച്ച് വെച്ച് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് 1 മണിക്കൂർ കുതിർത്ത അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതുപോലെ നമ്മൾ ഈ പാൽ ഒഴിച്ചു കൊടുക്കുമ്പം ഈ അരി ഇങ്ങനെ കട്ട പിടിച്ചതായിട്ടൊക്കെ കിടക്കും. പക്ഷേ ഒരു അല്പസമയം കഴിയുമ്പം അരിയൊക്കെ വിട്ട് വീണ് നമുക്ക് നല്ലപോലെ ഇത് കുക്കായി കിട്ടും. ഇപ്പോൾ അരി ഇവിടെ നല്ലപോലെ കുക്കായി ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് കുറുക്കിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ ഇപ്പോൾ ഇവിടെ ഒന്ന് മെൽറ്റായി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഇത് ഒരുപാടങ്ങ് കുറുകി പോകുകയാണെങ്കിൽ പാലൊന്ന് തിളപ്പിച്ച ശേഷം നമുക്കൊരു അല്പം പാൽ കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നല്ല തിക്കായിട്ട് വേണമെങ്കിൽ നമ്മൾ പാൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഒരല്പം പാൽ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതിവിടെ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇതൊരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നട്ട്സൊക്കെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടോടെ വേണമെങ്കിൽ ഇത് കഴിക്കാം, അല്ലെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടും കഴിക്കാം. തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് 1 മണിക്കൂറൊന്ന് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള അരി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വീറ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്.